ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ രാമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. പ്രണാമം എല്ലാവർക്കും. പ്രണാമം മാതാജി. പ്രണാമം പ്രണാമം എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓമജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമിനേ നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഗാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാഹു വിഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മത്വാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ ശ്രീല പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 2 അധ്യായം 1 ഭഗവത് സാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യപടി. ശ്ലോകം 33. ഓം നമോ ഭഗവതേ വാസുദേവായ. നദ്യോസ്യ നാട്യോത തനൂരുഹാണി മഹീരുഹാ വിശ്വതനോർനൃപേന്ദ്ര അനന്തവീര്യശ്വസിതം മാതരിഷ്വാ ഗതിർവയ കർമ്മ ഗുണപ്രവാഹഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നദ്യോസ്യ നാട്യോത തനൂരുഹാണി മഹീരുഹാ വിശ്വതനോർനൃപേന്ദ്ര അനന്തവീര്യശ്വസിതം മാതരിഷ്വാ കർമ്മ ഗുണപ്രവാഹഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നദ്യഃ നദികൾ, അസ്യ അദ്ദേഹത്തിന്റെ, നാഡ്യഃ ഞരമ്പുകൾ, അഥ പിന്നെ, തനൂരുഹാണി ശരീരത്തിലെ രോമങ്ങൾ, മഹീരുഹാഹ ചെടികളും മരങ്ങളും, വിശ്വതനോഹോ വിശ്വരൂപത്തിന്റെ, നൃപ ഇന്ദ്ര അല്ലയോ രാജാവേ, അനന്തവീര്യ അനന്തശക്തിമാന്റെ, ശ്വസിതം ശ്വസനം, മാതരീശ്വ വായു, ഗതി ചലനം, വയഃ കടന്നു പോകുന്ന കാലങ്ങൾ, കർമ്മ കർമ്മം, ഗുണപ്രവാഹ
പ്രകൃതി ഗുണങ്ങളുടെ പ്രത്യാഘാതങ്ങൾ. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഹേ രാജാവേ, നദികൾ ബൃഹദ് രൂപത്തിന്റെ ഞരമ്പുകളും വൃക്ഷങ്ങൾ അദ്ദേഹത്തിന്റെ ശിരോരോമങ്ങളും അദ്ദേഹത്തിന്റെ നിശ്വാസം അനന്ത വീര്യമുള്ള മാരുതനും അദ്ദേഹത്തിന്റെ ചലനങ്ങൾ കടന്നു പോകുന്ന കാലങ്ങളും അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾ ത്രിഗുണാത്മക ഭൗതിക പ്രകൃതിയുടെ പ്രത്യാഘാതങ്ങളുമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ശുകദേവ ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിനോട് എങ്ങനെയാണ് ഭഗവാന്റെ സാക്ഷാത്കാരത്തിലേക്ക് ഉള്ള ആദ്യ പടിയായിട്ട് ധ്യാനം ചെയ്യാൻ പറഞ്ഞു അല്ലെ. ധ്യാനം ചെയ്യുമ്പോൾ മനസ്സിനെ ഏകാഗീകരിക്കാൻ, അതായത് മനസ്സിൽ വേറെ ചിന്തകളൊന്നും ഇല്ലാതെ ഒരു ആകാത്ത ഒരു മനസ്സാക്കി വെച്ചുകൊണ്ട് ഭഗവാനില് മനസ്സിനെ ഏകീകരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോ പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുകയാണ്, അതെങ്ങനെയാണ് സാധിക്കുന്നത്, അതൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് ശുകദേവ ബ്രഹ്മർഷിയോട് പരീക്ഷിത് മഹാരാജാവ്. അതിനുള്ള ഉത്തരമായിട്ടാണ് പരീക്ഷിത് മഹാരാജാവിനോട് ശുകദേവ ബ്രഹ്മർഷി പറയുന്നത് ഭഗവാന്റെ വിരാട് രൂപത്തെ, അതായത് തുടക്കത്തിൽ തന്നെ പറഞ്ഞു ശുകദേവ ബ്രഹ്മർഷി ഭൗതിക പ്രകൃതിയോട് അത്രയധികം താതാത്മ്യം പ്രാപിച്ച് ഈ ഭൗതികത്തിലുള്ളത് മാത്രമേ കാണുകയും വിശ്വസിക്കുകയും ചെയ്യുള്ളൂ എന്നുള്ള ആളുകൾക്കാണ് ഈ ഒരു ധ്യാന പ്രക്രിയ പറഞ്ഞിട്ടുള്ളത്. കാരണം നമുക്ക് എന്തും ഭൗതികതയോട് നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതും കാതുകൊണ്ട് കേൾക്കുന്നതും മാത്രമേ വിശ്വസിക്കുള്ളൂ എന്നുള്ള ആളുകൾക്ക് ഭഗവാന്റെ ഭക്തിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള വിശ്വരൂപത്തില് ധ്യാനിക്കാനാണ്, വിരാട് രൂപം ഭഗവാന്റെ വിരാട് പുരുഷ രൂപത്തില് ധ്യാനിക്കാനാണ് ശുകദേവ ബ്രഹ്മർഷി പറയുന്നത്. അപ്പൊ ഓരോന്നും ഭഗവാന്റെ വിരാട് പുരുഷന്റെ ഓരോ അംഗങ്ങളും നമ്മുടെ ഈ ഭൗതിക പ്രകൃതിയിൽ കാണുന്ന ഓരോന്നുമായിട്ട് താരതമ്യം പറഞ്ഞിരിക്കുകയാണ്. വീണ്ടും പറയണോന്നറിയില്ല, തുടക്കം മുതൽ ഭഗവാന്റെ പാദം മുതൽ ഇങ്ങോട്ട് കുറച്ച് കൂടുതലുണ്ട്. ഭഗവാന്റെ പാദങ്ങളെ പാതാള ലോകത്തോട്, അതുപോലെ പാദതലം, അതുപോലെ കാൽവിരലുകളൊക്കെ രസാതലത്തോട് ഉപമിച്ചിരിക്കുന്നു. കണങ്കാലുകൾ മഹാതലമാണെന്ന് പറയുന്നു. കാൽവണ്ണ തലാതലം, കാൽമുട്ടുകൾ സുതലം, ഇരുതുടകൾ വിതലം അതലം, അരക്കെട്ടുകൾ മഹീതലം, നാഭി അഥവാ പൊക്കിൾക്കുഴി അത് ശൂന്യാകാശത്തോട് പറഞ്ഞിരിക്കുന്നു കമ്പയർ ചെയ്യാൻ. മാറിടം സ്വർലോകമാണെന്ന് പറയുന്നു. കണ്ഠം മഹർലോകം, വദനം ജനലോകം, നെറ്റി തപോലോകം, ശിരസ്സു സത്യലോകം, ബാഹുക്കൾ, ഇനി ഭഗവാന്റെ കൈകളെ കുറിച്ച് പറയാണ്. ബാഹുക്കൾ ഇന്ദ്രാദി ദേവന്മാരാണെന്ന് പറയുന്നു. കർണങ്ങൾ 10 ദിക്കുകളാണ്. ശ്രവണശക്തി ഭൗതികമായിട്ടുള്ള ശബ്ദത്തെ പ്രതിനിധീകരിക്കുന്നു. നാസാരന്ധ്രങ്ങൾ, അതായത് ഭഗവാന്റെ നാസാരന്ധ്രങ്ങൾ അല്ലെ, നാസിക, അത് 2 അശ്വിനി കുമാരന്മാരെ ആണെന്ന് പറയുന്നു. ഘ്രാണേന്ദ്രിയം ആദി ഭൗതികമായ ഗന്ധം. ഘ്രാണേന്ദ്രിയം എന്ന് പറയുമ്പോൾ നാസിക, മൂക്ക്. കാഴ്ചശക്തി അത് അനന്തമായ ബഹിരാകാശ മണ്ഡലമാണ്. നേത്രഗോളങ്ങൾ സൂര്യനാണ്. കൺപോളകൾ രാവും പകലും അല്ലെ, അടയ്ക്കുമ്പോൾ ഇരുട്ടാവും തുറക്കുമ്പോൾ വെളിച്ചം വരും അല്ലെ, അത് രാവും പകലുമാണെന്ന് പറയുന്നു. പുരിക ചലനങ്ങൾ ബ്രഹ്മാവും ദേവന്മാരും വസിക്കുന്നു. ഈ പുരിക ചലനത്തില് ദേവന്മാരും ബ്രഹ്മാവും വസിക്കുന്നു. അണ്ണാക്ക് ജലദേവനായ വരുണൻ. നാവ് സർവ്വതിന്റെയും രസം അഥവാ സത്ത. ഇനി കഴിഞ്ഞ ദിവസം നമ്മൾ എടുത്ത ക്ലാസ്സില് ഭഗവാന്റെ മസ്തിഷ്കത്തെ വേദമന്ത്രങ്ങളോടാണ് പറഞ്ഞിരിക്കുന്നത്. ദംഷ്ട്രകൾ അത് യമരാജൻ അഥവാ മൃത്യുദേവനാണെന്ന് പറയുന്നു. ദന്തങ്ങൾ അതായത് പല്ലുകൾ അല്ലെ, ഭഗവാൻ ഇങ്ങനെ ചിരിക്കുമ്പോൾ കാണുന്ന സാധാരണ നിരയൊത്ത പല്ലുകൾ, അത് സ്നേഹകല, ഭഗവാന്റെ ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്ന സ്നേഹകലയോടാണ് ഉപമിച്ചിരിക്കുന്നത്. ഭഗവാന്റെ മന്ദഹാസം മായികമായ വശീകരണ ശക്തിയോട് പറഞ്ഞിരിക്കുന്നു. കടാക്ഷ വീക്ഷണം, അതായത് ഭഗവാൻ ഇങ്ങനെ നോക്കുമല്ലോ, വളരെ സ്നേഹത്തോടു കൂടി നോക്കുന്നത്. കടാക്ഷ വീക്ഷണം എന്താണ് പറയുന്നത്? ഈ ഭൗതിക സൃഷ്ടിയായിട്ട് പറയുന്നു. അധരങ്ങൾ ലജ്ജയും ലോഭവും അല്ലെ, മേൽചുണ്ട് ലജ്ജയാണെങ്കിൽ കീഴ്ചുണ്ട് ലോഭമാണെന്ന് പറയുന്നു ഭഗവാന്റെ. സ്ഥലങ്ങൾ ധർമ്മദേവനും പൃഷ്ഠഭാഗം അധർമ്മം, അതായത് സ്ഥലം ധർമ്മമാണെങ്കിൽ പൃഷ്ഠഭാഗം അധർമ്മമാണെന്ന് പറയുന്നു. ജനനേന്ദ്രിയം സൃഷ്ടാവായിട്ടുള്ള ബ്രഹ്മാവാണെന്ന് പറയുന്നു. വൃഷ്ണങ്ങൾ മിത്രവരുണന്മാരാണ്. ഉദരം സാഗരമാണ്. അസ്ഥി കൂമ്പാരം, ഭഗവാന്റെ അസ്ഥി കൂമ്പാരങ്ങൾ എന്താണ്? കുന്നുകളും പർവ്വതങ്ങളും ആണെന്ന് പറഞ്ഞു തന്നിരിക്കുന്നു. ഇതുവരെയുള്ള ശ്ലോകങ്ങളില് പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഇവിടെ പറഞ്ഞത്. ഇനി ഈ ഒരു ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഹേ രാജാവേ, നദികൾ ബൃഹദ് രൂപത്തിന്റെ ഞരമ്പുകളും, ഇപ്പൊ ഭഗവാന്റെ ഞരമ്പുകളാണ് നമ്മൾ ഇവിടെ കാണുന്ന നദികൾ. ഏത് ഭഗവാന്റെ? വിരാട് പുരുഷനായിട്ടുള്ള ഭഗവാന്റെ അല്ലെ, വിശ്വരൂപത്തില് ഭഗവാൻ കാണിച്ചു തരുന്ന വിരാട് പുരുഷനായിട്ടുള്ള ഭഗവാന്റെ ഞരമ്പുകളാണ് നമ്മൾ ഇവിടെ കാണുന്ന നദികളൊക്കെയും. വൃക്ഷങ്ങൾ അദ്ദേഹത്തിന്റെ ശിരോരോമങ്ങളും, അതായത് നമ്മുടെ ശരീരത്തിലൊക്കെ രോമങ്ങൾ ഉണ്ടാവും അല്ലെ, ഈ രോമങ്ങളെയാണ് വൃക്ഷങ്ങളോട്
പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നിശ്വാസം അനന്തവീര്യമുള്ള മാരുതനും. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന കാറ്റ് അല്ലെ, വായു, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന വായു ഭഗവാന്റെ നിശ്വാസമാണ് പറയുന്നു. അദ്ദേഹത്തിന്റെ ചലനങ്ങൾ കടന്നു പോകുന്ന കാലങ്ങളും. ഇപ്പോ ഭഗവാന്റെ ചലനങ്ങളെ കാലത്തിന്റെ ഗതിവിഗതിയായിട്ട് പറയുന്നു. അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾ ത്രിഗുണാത്മക ഭൗതിക പ്രകൃതിയുടെ പ്രത്യാഘാതങ്ങളുമാണ്. ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ പ്രത്യാഘാതമാണ് ഭഗവാന്റെ വിരാട് പുരുഷന്റെ കർമ്മങ്ങൾ എന്ന് പറയാണ്. അപ്പൊ ഓരോന്നും കമ്പയർ ചെയ്യാണ് ഇവിടെ. ആവർത്തമേസി ഭക്തി വേദാന്ത സമിശ്ല പ്രപാദിച്ച്. ഇപ്പൊ ഇങ്ങനെ കമ്പയർ ചെയ്യുമ്പോ എന്താ ഗുണം? നമുക്ക് ഇവിടെയുള്ള ആ ഒരു വായു അത് ഭഗവാന്റെ നിശ്വാസമാണ്. അപ്പൊ എവിടെയും നമുക്ക് ഭഗവാനെ ദർശിക്കാനുള്ളൊരു അവസരം തരാണ്. വിരാട് പുരുഷനെ നമ്മുടെ ഈ ഭൗതിക പ്രകൃതിയിലുള്ള എല്ലാ സംഗതിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, ഓരോന്നും പറഞ്ഞു തരുമ്പോൾ അതില് ഭഗവാനെ കാണാനുള്ള അല്ലെങ്കിൽ ഭഗവാനെ ആ ഒരു സ്പർശം നമുക്ക് അറിയാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരാണ് ചെയ്യുന്നത്. ആവർത്തമേസി ഭക്തി വേദാന്ത സമിശ്ല പ്രപാദിച്ച്. ചില പ്രബോധനശാലകൾ കഴമ്പില്ലാതെ ചിന്തിക്കുന്നത് പോലെ പരമദിവ്യോത്തമ പുരുഷൻ മൃതനോ നിഷ്ക്രിയനോ അല്ല. അദ്ദേഹം കാലത്തിന്റെ പരിക്രമണത്തിനൊപ്പം സഞ്ചരിക്കുന്നവനാകിയാൽ സ്വന്തം വർത്തമാന കർമ്മങ്ങൾക്കൊപ്പം ഭൂതം ഭാവി എന്നിവയെക്കുറിച്ചെല്ലാം അറിയുന്നു. അദ്ദേഹത്തിന് അജ്ഞമായി യാതൊന്നും തന്നെ ഇല്ല. ഭഗവാനെ എല്ലാവരുടെയും ഭൂതം ഭാവി വർത്തമാനം ഒക്കെ അറിയാം അല്ലെ. ഭഗവാനെ സംബന്ധിച്ച് എന്താണ്? കർമ്മങ്ങളൊന്നും തന്നെ ഇല്ല അല്ലെ. പക്ഷെ അതുകൊണ്ട് അർത്ഥം ഭഗവാൻ നിഷ്ക്രിയനാണെന്നാണോ? അല്ല. ഭഗവാൻ എപ്പോഴും കർമ്മം ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഭഗവാനെ പക്ഷെ ഒരു കർമ്മവും ചെയ്യേണ്ടതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് ശരിയായ കാര്യം. പക്ഷെ ഭഗവാൻ ഒരിക്കലും നിഷ്ക്രിയനല്ല. അദ്ദേഹം കാലത്തിന്റെ പരിക്രമണത്തിനൊപ്പം സഞ്ചരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോ സ്വന്തം വർത്തമാന കാലങ്ങൾക്കൊപ്പം ഭൂതം ഭാവി എന്നിവയെല്ലാം അറിയുന്നു. അത് ഭഗവാന്റെ മാത്രമല്ല, എല്ലാവരുടെയും അറിയാം. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ടല്ലേ, വേദാഹം സമതീതാനി വർത്തമാനാനി ച ഭൂതാനി ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദാന കശ്ചന. ഭഗവാൻ പറഞ്ഞിട്ടുണ്ടത്. അദ്ദേഹത്തിന് അജ്ഞമായി യാതൊന്നും തന്നെ ഇല്ല. ഇത് നമ്മള് ഭാഗവതത്തിൽ 1-ാമത്തെ സ്കന്ധത്തില് 1-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ ശ്ലോകത്തില് പറഞ്ഞിട്ടുണ്ട് അല്ലെ. എന്താ പറഞ്ഞിരിക്കുന്ന അവിടെ? ഓർമ്മയുണ്ടോ? ആദ്യത്തെ ശ്ലോകത്തിൽ നമ്മൾ ഭഗവാനെ വിരാടായിട്ടുള്ള ഭഗവാൻ അഭിജ്ഞഃ, എല്ലാം അറിയുന്നയാളാണ് ഭഗവാൻ എന്ന് പറയുന്നത് അല്ലെ. അഭിജ്ഞഃ, അഭിജ്ഞസ്വരാട് എന്ന് പറയുന്നുണ്ട്. അപ്പോ ഭഗവാൻ എല്ലാം അറിയുന്ന ആളാണ്. അപ്പൊ ഭഗവാൻ അജ്ഞമായിട്ട് യാതൊന്നും തന്നെ ഇല്ല. ബദ്ധാത്മാക്കൾ ഭഗവത് കർമ്മങ്ങളായ ത്രിഗുണാത്മക ഭൗതിക പ്രകൃതിയുടെ പ്രത്യാഘാതങ്ങളാൽ നയിക്കപ്പെടുന്നു. പക്ഷെ ബദ്ധാത്മാക്കൾ ഭഗവത് കർമ്മങ്ങളായ ത്രിഗുണാത്മിക ഭൗതിക പ്രകൃതിയുടെ പ്രത്യാഗങ്ങളാൽ നയിക്കപ്പെടുന്നു. ഭഗവത്ഗീത 7:12 പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ പ്രകൃതി ഗുണങ്ങൾ അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തിന് കീഴിൽ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഭൗതിക പ്രകൃതി ഭഗവാന്റെ ആജ്ഞാനുവർത്തിയാണ് അല്ലെ. അപ്പൊ ഭഗവാന്റെ ആജ്ഞപ്രകാരമാണ് ഈ ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നത്. ആ ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തിക്കനുസരിച്ചാണ് നമ്മള് ബദ്ധജീവാത്മാക്കള് നയിക്കപ്പെടുന്നത് എന്ന് പറയാണ്. ആ നിലയ്ക്ക് പ്രകൃതി അധിഷ്ഠിതമായ ഒരു കർമ്മവും അന്ധമോ അജ്ഞമോ സ്വതപ്രവൃത്തമോ അല്ല. ഈ കർമ്മങ്ങളുടെ എല്ലാം പിന്നിലുള്ള ശക്തി ഭഗവാന്റെ മേൽനോട്ടമാണ്. ആയതിനാൽ തെറ്റിദ്ധരിച്ച പോലെ ഭഗവാൻ ഒരിക്കലും നിഷ്ക്രിയനല്ല. പരമാധികാരികൾക്ക് എപ്പോഴും യാതൊന്നും തന്നെ ചെയ്യേണ്ടതായ സ്ഥിതിവിശേഷമില്ലാത്ത പോലെ പരമമായ ഭഗവാന്, പരമപുരുഷനെ വ്യക്തിപരമായി യാതൊന്നും തന്നെ ചെയ്യേണ്ടതായില്ലെന്നും എല്ലാം അദ്ദേഹത്തിന്റെ ആജ്ഞാനുസരണം നിർവഹിക്കപ്പെടുമെന്നും വേദങ്ങൾ ആവർത്തിച്ചു പറയുന്നു. അപ്പോ എല്ലാം ഭഗവാന്റെ ഒരു പ്രേരണയിലൂടെയാണ് എല്ലാ കർമ്മങ്ങളും നയിക്കപ്പെടുന്നത്. ഭഗവാന് വ്യക്തിപരമായിട്ടൊന്നും ചെയ്യേണ്ടതില്ലെങ്കിലും ഭഗവാൻ എപ്പോഴും നിഷ്ക്രിയനായിട്ട് ഇരിക്കുന്നില്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. പരമാധികാരികൾക്ക് എപ്പോഴും യാതൊന്നും തന്നെ ചെയ്യേണ്ടതായ സ്ഥിതിവിശേഷം ഇല്ലാത്തതുപോലെ പരമമായ ഭഗവാന്, പരമപുരുഷന് വ്യക്തിപരമായി യാതൊന്നും ചെയ്യേണ്ടതായില്ലെന്നും എല്ലാം അദ്ദേഹത്തിന്റെ ആജ്ഞാനുസരണം നിർവഹിക്കപ്പെടുമെന്നും വേദങ്ങൾ ആവർത്തിച്ചു പറയുന്നു. അദ്ദേഹത്തിന്റെ അനുമതി ഇല്ലാതെ ഒരു പുൽക്കൊടി പോലും ചലിക്കുന്നില്ലെന്ന് പറഞ്ഞിരിക്കുന്നു. സർവപ്രപഞ്ചങ്ങളും അവയുടെ അധികാരികളും ബ്രഹ്മാക്കൾ ഭഗവാന്റെ ഒരു ശാസന പരിവൃത്തിക്ക് മാത്രം നിലനിൽക്കുന്നവയാണ്. അതായത് ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ബ്രഹ്മാവിന് 100 വയസ്സാണ്. ആ 100 വയസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് വരുന്നത്? ഒരു കൽപ്പം എന്ന് പറയുന്നത് 1000 ചതുർയുഗമാണ് അല്ലെ. 1000 ചതുർയുഗം ഒരു കൽപ്പമാകുമ്പോ 2000 ചതുർയുഗമാണ് ഒരു ദിവസം വരിക ബ്രഹ്മാവിന്റെ. അപ്പോ അങ്ങനെയുള്ള 100 വർഷം അല്ലെ, 30 ദിവസമാണ് ബ്രഹ്മാവിന്റെ ഒരു മാസത്തിന്. അങ്ങനെ 360 ദിവസമാണ് ബ്രഹ്മാവിന്റെ ഒരു വർഷത്തിന്. അങ്ങനെയുള്ള 100 വർഷമാണ് ബ്രഹ്മാവിന്റെ ആയുസ് അല്ലെ. അപ്പൊ ഇവിടെ പറഞ്ഞ എന്താണ്? ഒരു ശ്വസന പരിവൃത്തിക്ക് മാത്രം നിലനിൽക്കുന്നവയാണ് ബ്രഹ്മാവിന്റെ ആയുസ്. പക്ഷെ ഈ
ഇത്രയും വർഷം എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ ഒരു ഉച്ഛ്വാസത്തിന്റെ സമയമാണ് അല്ലെ. അത്രയാണ് കാരണോദകശായി വിഷ്ണുവിന്റെ ശ്വാസോച്ഛ്വാസത്തിന്റെ സമയം. അപ്പൊ ഭഗവാന്റെ ഒരു ശ്വാസോച്ഛ്വാസം എടുക്കുന്ന സമയം മാത്രമേ ബ്രഹ്മാവിന്റെ ആയുസുള്ളൂ. ആ ബ്രഹ്മാവിന്റെ ആയുസാണ് നമ്മൾ പറഞ്ഞ അത്രയും വർഷം അല്ലെ. ഭഗവാന്റെ ഒരു ശ്വാസം എടുക്കുന്ന അത്രയും സമയം മാത്രമേ ബ്രഹ്മാവിന് ആയുസുള്ളൂ. നിശ്വാസ ഉച്ഛ്വാസ വേളയിലുള്ള ഇടയ്ക്കുള്ള അല്പവിരാമം കാലത്തേക്ക് മാത്രം നിൽക്കുന്നവയാണ് സർവ്വപ്രപഞ്ചങ്ങൾ. അപ്പൊ ഈ സർവ്വപ്രപഞ്ചങ്ങളുടെയും നിലനിൽപ്പ് എന്ന് പറയുന്നത് ഭഗവാൻ ഒരു പ്രാവശ്യം ശ്വാസം ഇൻടേക്ക് ചെയ്ത് എക്സ്റ്റേൽ ചെയ്യുന്നത് വരെ, അത്ര വരെ എല്ലാറ്റിനും എക്സിസ്റ്റൻസ് ഉള്ളൂ. അവയുടെ അധികാരികളായ ബ്രഹ്മദേവന്മാരും എന്ന് ബ്രഹ്മസംഹിത 5:48 പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ ബ്രഹ്മാവിനും അത്രേ ആയുസുള്ളൂ. എല്ലാ പ്രപഞ്ചത്തിനും അത്രേ ആയുസുള്ളൂ, ബ്രഹ്മാവിനും അതുകൊണ്ട് അത്രേ ആയുസുള്ളൂ. അതേ വസ്തുത ഇവിടെയും സ്ഥിരീകരിച്ചിരിക്കുന്നു. വിശ്വപ്രപഞ്ചത്തിനുള്ളിലെ പ്രപഞ്ചങ്ങളും ഗ്രഹങ്ങളും നിലനിൽക്കുന്ന വായുമണ്ഡലം വെല്ലുവിളിക്കാൻ പോലും സാധ്യമല്ലാത്ത വിരാട് പുരുഷന്റെ ശ്വാസനിശ്വാസങ്ങളുടെ ഒരംശം മാത്രമാണ്. അപ്പോ ഈ കാണുന്ന എല്ലാ പ്രപഞ്ചങ്ങളും എന്താണ് ഗ്രഹവ്യൂഹങ്ങളും ഒക്കെ ഭഗവാന്റെ ആ ഒരു ശ്വാസത്തിന്റെ അത്രയും മാത്രം ആയുസ്സുള്ളവരാണ്. ആകയാൽ നദികളെയും വൃക്ഷങ്ങളെയും ആകാശത്തെയും വായുമണ്ഡലത്തെയും കടന്നു പോകുന്ന കാലങ്ങളെയും പഠിക്കുന്നതിലൂടെ പോലും ഒരുവന് ഭഗവാന്റെ നിരാകാര സങ്കല്പനങ്ങളിൽ തെറ്റായി നയിക്കപ്പെടാതെ പരമദിവ്യോത്തമ പുരുഷനെ ഭഗവാനെ അറിയാൻ കഴിയുന്നു. പരമസത്യത്തിന്റെ നിരാകാര സങ്കല്പനത്തിൽ അത്യന്തം ചായ്വുള്ളവർ ഭഗവാന്റെ വ്യക്തിരൂപത്തെ അഥവാ വിരാട് പുരുഷത്തെ ബുദ്ധിപൂർവ്വം സങ്കല്പിക്കാൻ കഴിയുന്നവരെക്കാൾ അധികം ക്ലേശിക്കേണ്ടി വരുമെന്ന് ഭഗവത്ഗീത 12:5 ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് ഭഗവാന് രൂപമില്ല എന്ന് വിചാരിക്കുന്നവര് ഭഗവാന്റെ വിരാട് പുരുഷന്റെ രൂപത്തെ ആരാധിക്കുന്നവരെക്കാൾ താഴെയാണ്, അതിനേക്കാൾ ബുദ്ധിമുട്ടേണ്ടി വരുന്നു. അപ്പോ ഈ വിരാട് രൂപമല്ല ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ അവതാരം, അല്ലെങ്കിൽ നമ്മൾ ധ്യാനിക്കേണ്ടുന്ന ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത് വിരാട് രൂപമല്ല. പക്ഷെ ഈ രൂപമില്ല എന്ന് പറയുന്നവരെക്കാൾ ഭേദമാണ് ആര്? ഭഗവാന്റെ വിരാട് രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നവർ. ശരിക്കും 100% ആയിട്ട് ഭഗവാനെ ആരാധിക്കേണ്ട മാർഗം എന്താണ്? ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാനെ ആരാധിക്കൽ തന്നെയാണ് വേണ്ടത് അല്ലെ. വിരാട് രൂപത്തിലല്ല ഭഗവാനെ ആരാധിക്കേണ്ടത്. വിരാട് രൂപം എന്ന് പറയുന്നത് ഈ ഭൗതിക പ്രകൃതിയില് നമുക്ക് ഈ കാണുന്നതിലൂടെ മാത്രമേ ഭഗവാനെ വിശ്വസിക്കുള്ളൂ എന്ന് മനസ്സിലാക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് നദികൾ ഭഗവാന്റെ സിരകൾ, അതായത് എന്താണ് സിരകളാണ് എന്ന് പറയുന്നു അല്ലെ. നദികൾ സിരകളാണ്, അതുപോലെ പർവ്വതങ്ങളും അതൊക്കെ ഇങ്ങനെ ഓരോന്ന് ഭഗവാന്റെ ഓരോ അംഗങ്ങളെ എടുത്തെടുത്ത് കമ്പയർ ചെയ്യാണ്. ഇതാണ് വിരാട് പുരുഷന്റെ ആ ശരീരത്തിന്റെ ഭാഗമാണ് ഈ ഭൗതിക പ്രകൃതിയിൽ കാണുന്നതൊക്കെയും എന്ന് പറഞ്ഞു തരികയാണ്. അപ്പൊ അവരെ നമ്മളിവിടെ കമ്പയർ ചെയ്യുന്ന എന്താണ്? ഭഗവാന്റെ അവ്യക്തിഗത രൂപത്തിൽ അല്ലെങ്കിൽ ഭഗവാന് രൂപമില്ല എന്ന് വിചാരിക്കുന്നവരെക്കാൾ ഉയർന്ന പടിയിലാണ് ആരുള്ളത്? ഭഗവാന്റെ വിരാട് പുരുഷ രൂപത്തില് ഭഗവാനെ ആരാധിക്കുന്നവര്. ഓം നമോ ഭഗവതി വാസുദേവായ. ഈശസ്യ കേശാൻ വിദുരംബുവാഹാൻ വാസസ്തു സന്ധ്യാം കുരുവര്യ ഭൂമ്നഃ അവ്യക്തമാഹുർഹൃദയം മനശ്ച സചന്ദ്രമാ സർവവികാരകോശഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശസ്യ കേശാൻ വിദുരംബുവാഹാൻ വാസസ്തു സന്ധ്യാം കുരുവര്യ ഭൂമ്നഃ അവ്യക്തമാഹുർഹൃദയം മനശ്ച സർവവികാരകോശഃ. ഹരേ കൃഷ്ണ. ഈശസ്യ പരമനിയന്താവിന്റെ കേശാൻ കേശങ്ങൾ, പിതുഹു എന്നിൽ നിന്നും നീ അതറിയുക, അംബുവാഹാൻ ജലം ഉൾക്കൊണ്ടിരിക്കുന്ന കാർമേഘങ്ങൾ, വാസതു വസ്ത്രം, സന്ധ്യാം സന്ധ്യകൾ, കുരുവര്യ ഹേ കുരുവംശശ്രേഷ്ഠ, ഭൂമ്ന സർവശക്തന്റെ, അവ്യക്തം ഭൗതിക സൃഷ്ടിക്ക് പ്രധാന കാരണം, ആഹുഹു പറഞ്ഞിരിക്കുന്നു, ഹൃദയം ബുദ്ധി, മനച മനസ്സും, സ അദ്ദേഹം, ചന്ദ്രമാഹ ചന്ദ്രൻ, സർവവികാരകോശ സർവമാറ്റങ്ങളുടെയും ഭണ്ഡാരം. വർത്തനം ഭാരതമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിച്ച്. അല്ലയോ കുരുവര്യ, കാർമേഘങ്ങൾ അദ്ദേഹത്തിന്റെ മുടിക്കെട്ടാണ്, സന്ധ്യകൾ അദ്ദേഹത്തിന്റെ വസ്ത്രവും, അദ്ദേഹത്തിന്റെ ബുദ്ധി ഭൗതിക സൃഷ്ടിയുടെ പരമകാരണവും, അദ്ദേഹത്തിന്റെ മനസ്സ്
എല്ലാ സ്ഥിതിഭേദങ്ങളുടെയും അഥവാ എല്ലാ പരിവർത്തനങ്ങളുടെയും ഭണ്ഡാരമായ ചന്ദ്രനുമാണ്. ഇനിയും ഉപമിക്കുവാണ്. കുരുവര്യ വിളിക്കുന്നത് ആരെയാണ്? പരീക്ഷിത് മഹാരാജാവിനെയാണ് ശുകദേവ ബ്രഹ്മർഷി വിളിക്കുന്നത്. കാർമേഘങ്ങള് ഭഗവാന്റെ മുടിക്കെട്ട് കാർമേഘത്തോട് ഉപമിച്ചിരിക്കുകയാണ്. സന്ധികൾ ഭഗവാന്റെ വസ്ത്രവും, അതായത് വിരാട് പുരുഷന്റെ വസ്ത്രവും, അദ്ദേഹത്തിന്റെ ബുദ്ധി ഭൗതിക സൃഷ്ടിയുടെ പരമകാരണവും. ഭഗവാന്റെ ബുദ്ധിശക്തി ഈ ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടിക്ക് പരമകാരണമായിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ മനസ്സ് എല്ലാ സ്ഥിതിഭേദങ്ങളുടെയും അഥവാ പരിവർത്തനങ്ങളുടെയും ഭണ്ഡാരമായ ചന്ദ്രനാണ്. അപ്പൊ ചന്ദ്രനാണ് എല്ലാ ചേഞ്ചസ് അല്ലെ, സ്ഥിതിഭേദങ്ങൾ ഉണ്ടാക്കുന്നത് ചന്ദ്രനാണ്. ആ ചന്ദ്രനാണ് ഭഗവാന്റെ മനസ്സിനോട് ഉപമിച്ചിരിക്കുന്നത്. വിജ്ഞാന ശക്തിം മഹിമാമനന്തി സർവാത്മനാന്തഃകരണം ഗിരിത്രം അശ്വാശ്വതര്യുഷ്ട്രഗജാനഖാനി സർവേ മൃഗാ പശവ ശ്രോണി ദേശേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിജ്ഞാനശക്തിം മഹിമാമനന്തി സർവാത്മനോന്തഃകരണം ഗിരിത്രം അശ്വാശ്വതര്യുഷ്ട്രഗജാനഖാനി സർവേ മൃഗാ പശവ ശ്രോണി ദേശേ. ഹരേ കൃഷ്ണ. വിജ്ഞാന ശക്തി അവബോധം, മഹിം ദ്രവ്യതത്വം, ആമനന്തി അവർ അതിനെ അപ്രകാരം വിളിക്കുന്നു. സർവ ആത്മനഃ സർവവ്യാപിയുടെ, അന്തഃകരണം അഹംബോധം, ഗിരിത്രം രുദ്രൻ ശിവൻ, അശ്വ കുതിര അശ്വതരി കോവർ കഴുത, ഉഷ്ട്ര ഒട്ടകം, ഗജാഹ ആന, നഖാനി നഖങ്ങൾ, സർവേ മറ്റെല്ലാം, മൃഗാഹ കലമാനുകൾ, പശവഹ നാൽക്കാലി മൃഗങ്ങൾ, ശ്രോണി ദേശേ അരപ്പട്ട കിട്ടുന്ന ഭാഗം. വർത്തനം ഭാവത്തമേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭാതിച്ച് വിദഗ്ധർ ഉറപ്പായി പറഞ്ഞിരിക്കുന്നതിന് പ്രകാരം ദ്രവ്യത്തെ സംബന്ധിക്കുന്ന മൂലതത്വം അഥവാ മഹത്തത്വം സർവവ്യാപിയായ ഭഗവാന്റെ അവബോധവും രുദ്രദേവൻ അദ്ദേഹത്തിന്റെ അഹംബോധവും അഥവാ അന്ധകരണവുമാകുന്നു. ആന, കുതിര, ഒട്ടകം, കോവർ കഴുത എന്നിവ അദ്ദേഹത്തിന്റെ കാൽനഖങ്ങളും വന്യമൃഗങ്ങളും എല്ലാ നാൽക്കാലികളും ഭഗവാന്റെ അരപ്പട്ടയുടെ ഭാഗം സ്ഥിതി ചെയ്യുന്നവയുമാകുന്നു. അപ്പോ പറയാണ്, ദ്രവ്യത്തെ സംബന്ധിക്കുന്ന മൂലതത്വം അതായത് മഹത്തത്വം എന്ന് പറയുന്നത് ഭഗവാന്റെ അവബോധമാണ് എന്ന് പറയുന്നു. നമ്മൾ കൃഷ്ണാവബോധം എന്ന് പറയില്ലേ, അപ്പോ ഭഗവാന്റെ അവബോധത്തെയാണ് ഈ ഒരു മഹത്തത്വത്തോട് ഉപമിച്ചിരിക്കുന്നത്. രുദ്രദേവൻ അദ്ദേഹത്തിന്റെ അഹംബോധം, ഞാൻ എന്ന ബോധം, അത് രുദ്രദേവൻ അതായത് മഹാദേവൻ അല്ലെ, ശിവനാണ് അദ്ദേഹത്തിന്റെ അഹംബോധം അഥവാ അന്ധകരണം. ആന, കുതിര, ഒട്ടകം, കോവർ കഴുത ഇങ്ങനെയുള്ള മൃഗങ്ങൾ അദ്ദേഹത്തിന്റെ കാൽനഖങ്ങളോടാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ്? ആന, കുതിര, ഒട്ടകം, കോവർ കഴുത. പിന്നെ വന്യമൃഗങ്ങൾ, വനത്തിൽ കാണുന്ന മൃഗങ്ങൾ എല്ലാ നാൽക്കാലികളും, അതായത് വന്യമൃഗങ്ങൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന ആന, കുതിര, ഒട്ടകം, കോവർ കഴുത ഒഴിച്ചുള്ള ബാക്കിയുള്ള നാൽക്കാലികളൊക്കെയും ഭഗവാന്റെ അരപ്പട്ടയുടെ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ആന, കുതിര, ഒട്ടകം, കോവർ കഴുത ഇവയൊക്കെ വരുന്നത് എവിടെയാണ്? ഭഗവാന്റെ നഖം, കാൽനഖങ്ങളാണ്. കൈനഖമല്ല, കാൽനഖങ്ങളാണ് ഇത്തരത്തിലുള്ള മൃഗങ്ങൾ വരുന്നത്. വയാംസി തദ്വ്യാകരണം വിചിത്രം മനുർമനീഷാ മനുജോ നിവാസഃ ഗന്ധർവ വിദ്യാധരചാരണാക്ഷരഃ സ്വരസ്മൃതിരസുരാനീക വീര്യഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. വയാംസി തദ്വ്യാകരണം വിചിത്രം മനുർമനീഷാ മനുജോ നിവാസഃ ഗന്ധർവ വിദ്യാധരചാരണാപ്സരഃ സ്മൃതിരസുരാനീക വീര്യഃ. വൈവിധ്യങ്ങളായ പക്ഷികൾ, തദ്വ്യാകരണം ശബ്ദ സമൂഹം, വിചിത്രം ശില്പമയമായ, മനു മനുഷ്യരാശിയുടെ
പിതാവ് മനീഷ ചിന്തകൾ, മനുജഹ മനുഷ്യവർഗം മനുവിന്റെ സന്തതികൾ, നിവാസഹ നിവാസം, ഗന്ധർവ ഗന്ധർവന്മാർ, വിദ്യാധര വിദ്യാധരന്മാർ, ചാരണഹ ചാരണന്മാർ, അപ്സരഹ അപ്സരസുകൾ, സ്വര സ്വരം, സുശ്രാവ്യമായ താളലയം, സ്മൃതി സ്മരണ, അസുര അനീക അസുര പടയാളികൾ, വീര്യഹ വീര്യം. വിവർത്തനം വാർത്തമേസി ഭക്തി വേദാന്ത സംശയ പ്രഭാതിച്ച് വൈവിധ്യമാർന്ന പക്ഷികൾ ഭഗവാന്റെ വൈദഗ്ധ്യപൂർണമായ കലാബോധത്തിന്റെ അഥവാ ചമത്കാര വേദനത്തിന്റെ സൂചനയാണ്. മനുഷ്യരാശിയുടെ പിതാവായ മനു ഭഗവാന്റെ പ്രാമാണിക ചാതുര്യത്തിന്റെ അടയാളവും മനുഷ്യത്വം ഭഗവാന്റെ നിവാസവുമാകുന്നു. ഗന്ധർവന്മാർ, വിദ്യാധരന്മാർ, ചാരണന്മാർ, അപ്സരസുകൾ എന്നിവരെ പോലുള്ള ദിവ്യപുരുഷന്മാരെല്ലാം ഭഗവത് സ്വരത്തെ, സംഗീത വിഷയകമായ താളലയ ക്രമങ്ങളെ പ്രതിനിധീകരിക്കുന്നു. അസുര സംഘങ്ങൾ ഭഗവാന്റെ അതിശയനീയമായ വീര്യത്തിന്റെ ചിത്രീകരണമാകുന്നു. അപ്പോ വീണ്ടും ഡീറ്റെയിൽഡ് ആയിട്ട് പറയാണ്, പക്ഷികള് ഭഗവാന്റെ കലാബോധത്തിന്റെ അഥവാ ചമത്കാര വേദനത്തിന്റെ സൂചനയാണ്. ഭഗവാൻ എന്താണ്, വളരെ നല്ലൊരു കലാകാരനാണ് അല്ലെ. ഭഗവാൻ എല്ലാ കലകളും 64 കലകളിലും എക്സ്പേർട്ടാണ് ഭഗവാൻ അല്ലെ. അപ്പൊ ആ ഭഗവാന്റെ ആ ഒരു ചമത്കാരത്തിന്റെ സൂചനയാണ് പക്ഷികൾ എന്നാണ് പറയുന്നത്. മനുഷ്യരാശിയുടെ പിതാവായ മനു ഭഗവാന്റെ പ്രാമാണിക ബുദ്ധി ചാതുര്യത്തിന്റെ അടയാളമാണ്. അപ്പോ പ്രാമാണിക ബുദ്ധി ചാതുര്യത്തിന്റെ അടയാളമായിട്ടാണ് മനുവിനെ ഉപമിക്കുന്നത്. മനുഷ്യത്വം ഭഗവാന്റെ നിവാസമാകുന്നു. ഗന്ധർവന്മാർ ഭഗവാന്റെ സ്വരം അല്ലെ. ഗന്ധർവന്മാർ, വിദ്യാധരന്മാര്, ചാരണന്മാര്, അപ്സരസുമാര് ഇവരൊക്കെയും ഭഗവാന്റെ സ്വരം, ഭഗവത് സ്വരത്തെ ആണ് പ്രതിനിധീകരിക്കുന്നത്. അസുര സംഘങ്ങൾ ഭഗവാന്റെ അതിശയനീയമായ വീര്യത്തെയാണ് ചിത്രീകരിക്കുന്നത്. വാർത്തമേസി ഭക്തി വേദാന്ത സംശയ പ്രഭാതിച്ച് ഭഗവാന്റെ ഈ സൗന്ദര്യാത്മക ബോധം മയിൽ, തത്ത, കുയിൽ എന്നിവയെ പോലെ ചമത്കാരമുള്ള വർണ്ണോജ്വലങ്ങളായ വിവിധ പക്ഷികളുടെ സൃഷ്ടിയിൽ നിരാക്ഷേപമായി തെളിയിച്ചിരിക്കുന്നു. അപ്പോ ഈ പക്ഷികളിൽ ആണ് ഭഗവാന്റെ ആ ഒരു സൗന്ദര്യാത്മക ബോധം അതുള്ളത് എന്ന് പറയുന്നു. ഗന്ധർവരെയും വിദ്യാധരരെയും പോലുള്ള ദിവ്യപുരുഷന്മാർക്ക് അത്ഭുതകരമായി പാടാനും അങ്ങനെ സ്വർഗത്തിലെ ദേവന്മാരുടെ മനസ്സിനെ പോലും മോഹിപ്പിക്കാനും കഴിയുന്നു. അവരുടെ സംഗീത വിഷയകമായ സ്വരം ഭഗവാന്റെ സംഗീത ബോധത്തെ പ്രതിനിധീഭവിക്കുന്നു. അങ്ങനെയെങ്കിൽ പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിന് നിരാകാരനാകാൻ കഴിയുക? അപ്പോ ഭഗവത്ഗീത, ഭഗവത്ഗീത പറയുമ്പോ എന്താണ്? ഭഗവാന്റെ വാണിയാണ്. ആ വാണി എങ്ങനെ പറയുന്ന ഗീത, ഭഗവാൻ സംസാരിക്കുന്നത് പോലും പാട്ട് പാടുന്നത് പോലെയാണെന്നാണ് പറയുന്നത്. അപ്പോ അതുകൊണ്ടാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ സ്വരത്തെയാണ് ആരോട് ഉപമിച്ചിരിക്കുന്നത്? ഈ വിദ്യാധരന്മാരും ഗന്ധർവന്മാരും ചാരണന്മാരും അപ്സരസുകളും ഒക്കെ. അങ്ങനെയാണെങ്കിൽ പിന്നെ ഭഗവാൻ എങ്ങനെ നിരാകാരനാകാൻ സാധിക്കുന്നു? ഇതൊക്കെ ഭഗവാന്റെ അംഗങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. അപ്പൊ ഭഗവാന് ആകാരം ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഇവിടെ ഓരോന്നിനെയും പ്രതിനിധീകരിക്കുന്നതായിട്ട് പറയുന്നത്. അസ്ഖലിതമായ ഭഗവാന്റെ സംഗീത അഭിരുചി, കലാബോധം, പ്രാമാണിക ബുദ്ധി ചാതുര്യം എന്നിവ അദ്ദേഹത്തിന്റെ പരമ വ്യക്തിത്വത്തിന്റെ വിഭിന്ന സംജ്ഞകളാകുന്നു. മനുസംഹിത മാനവവർഗത്തിന്റെ പ്രാമാണിക നിയമപുസ്തകമാണ്. മാത്രവുമല്ല, ഓരോ മനുഷ്യനും സാമൂഹ്യ വിജ്ഞാനത്തെ സംബന്ധിക്കുന്ന ഈ മഹാഗ്രന്ഥത്തെ അനുകരിക്കണമെന്ന് ഉപദേശിച്ചിരിക്കുന്നു. അപ്പൊ മനുസംഹിത എന്ന് പറയുന്നത് എന്താണ് പറയുന്നത്? മാനവവർഗത്തിന്റെ പ്രാമാണിക നിയമപുസ്തകമാണെന്നാണ് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും അത് പാലിക്കാൻ ബാധ്യസ്ഥരാണ്. കാരണം എന്തുകൊണ്ടാണ്? മനുവാണ് നമ്മുടെയൊക്കെ പിതാവ് അല്ലെ. ആ പിതാവ് തന്റെ മക്കളെ എങ്ങനെ നേരെ വഴി നടക്കണം എന്നുള്ളത് മനസ്സിലാക്കി തരുന്ന പുസ്തകമാണ് എന്ത്? മനുസംഹിത പറയുന്നത്. ആകയാൽ മനുഷ്യൻ ഈശ്വര സാക്ഷാത്കാരത്തിനും ഈശ്വര സംസർഗത്തിനും ഉദ്ദേശിച്ചുള്ളതാണെന്ന് ഇത് അർത്ഥമാക്കുന്നു. ബദ്ധാത്മാവിന് അവന്റെ ശാശ്വതമായ ഈശ്വര അവബോധം പുനരാർജിക്കാനും അപ്രകാരം ജീവിതത്തിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കാനുമുള്ള ഒരു അവസരമാണ് ഈ ജീവിതം. പ്രഹ്ലാദ മഹാരാജാവ് അസുരകുലത്തിലെ ഉചിതനായ ഭഗവത് പ്രതിനിധിയാണ്. ഒരു ജീവജാലവും ഭഗവാന്റെ വിശ്വരൂപത്തിൽ നിന്നും വിഭിന്നരല്ല, അല്ലെങ്കിൽ സ്വതന്ത്രരല്ല. ഓരോരുത്തരും പരമശരീരവുമായി ബന്ധപ്പെട്ട് ഓരോ സവിശേഷ കർത്തവ്യമുണ്ട്. ഓരോ ജീവസത്തയ്ക്കും നിർദ്ദേശിച്ചിരിക്കുന്ന സവിശേഷമായ കർത്തവ്യ നിർവഹണത്തിനുള്ള ഭംഗമാണ് ജീവസത്തകൾ തമ്മിലുള്ള വിസ്വരതയ്ക്ക് കാരണം. എന്നാൽ എപ്പോൾ പരമപുരുഷനുമായി ബന്ധപ്പെടുത്തി ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുന്നുവോ അപ്പോൾ അവിടെ സർവ്വ ജീവജാലങ്ങളും വന്യമൃഗങ്ങളും മനുഷ്യർ തമ്മിൽ പോലും അന്യോന്യം പരിപൂർണ ഐക്യത്തിലാകുന്നു. മധ്യപ്രദേശിലെ വനത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ സചേതനമായ ഐക്യം കാട്ടിത്തന്നു. അവിടെ ആനയും കടുവയും മറ്റനേകം ക്രൂരമൃഗങ്ങൾ പോലും പരമപുരുഷനായ ഭഗവാനെ പ്രകീർത്തിക്കുന്നതിൽ പരിപൂർണമായും സഹകരിച്ചു. ലോകമെമ്പാടുമുള്ള സമാധാനത്തിനും
സ്നേഹഭാവത്തിനുമുള്ള മാർഗമാണ് അത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഭഗവാനുമായിട്ട് എല്ലാ ജീവജാലങ്ങൾക്കും ഓരോ ബന്ധമുണ്ട്. ഭഗവാന്റെ ശരീരവുമായിട്ട് ഒരു ബന്ധമുണ്ട്. ആ ബന്ധം നമുക്ക് എപ്പോഴാണ് മനസ്സിലാവുക? നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഒരു അവബോധത്തിൽ, കൃഷ്ണ അവബോധത്തിൽ നിൽക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഒരു കണക്ഷൻ നമുക്ക് കിട്ടുക. അല്ലെങ്കിൽ എന്താണ്, ആ കണക്ഷൻ വിട്ടുപോകും. ഈ കണക്ഷൻ വിട്ടുപോകുമ്പോഴാണ് ഈ ലോകത്തിൽ എല്ലായിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതെന്ന് പറയുന്നു. എന്നാൽ ഈ കണക്ഷൻ ഉള്ള സമയത്താണെങ്കിൽ എല്ലാം ഭഗവാന്റെ ഇച്ഛപ്രകാരം മാത്രമാണ് ഇവിടെ നടക്കുള്ളൂ. അപ്പൊ എല്ലാം തമ്മിൽ ഒരു ഐക്യം ഉണ്ടാവും. അതിനൊരു എക്സാമ്പിൾ പറയാണ്, ചൈതന്യ മഹാപ്രഭു മധ്യപ്രദേശിലുള്ള ആ ഒരു കാട്ടില് ഭഗവാന്റെ നാമസങ്കീർത്തനം നടത്തിയപ്പോ ഈ പറയുന്ന എല്ലാ വന്യമൃഗങ്ങളും ഒരുപോലെ വന്ന് ഡാൻസ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനുമായിട്ടുള്ള ആ ഒരു ബന്ധം നമുക്ക് സ്ഥാപിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ശരിയായ പാതയിലാവുന്നത്, അല്ലെ? അങ്ങനെ ആകുമ്പോൾ, ശരിയായ പാതയിലാവുമ്പോ എന്താണ്, അവിടെ പ്രോബ്ലംസ് ഉണ്ടാവില്ല. പക്ഷെ ഭഗവാനുമായിട്ട് ഡിസ്കണ്ടിന്യൂ ആയി പോയാൽ, ഭഗവാനുമായിട്ട് കണക്ഷൻ ഇല്ലാതെ പോയാൽ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ എന്തായിരിക്കും, നമ്മുടെ സുഖത്തിന് വേണ്ടി, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി, നമ്മുടെ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുക, അല്ലെ? അപ്പോഴാണ് എല്ലായിടത്തും പ്രോബ്ലംസ് ഉണ്ടാവുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാസിന്ധുഭ്യോ പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः. अनंत कोटि वैष्णव वृंद की जय, श्री प्रभात की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरि हरि बोल. हरे कृष्णा, सर्वं श्री कृष्णार्पणमस्तु. हरे कृष्ण हरे माताजी। कृष्ण प्रणाम। हरे कृष्ण माताजी। हरे कृष्ण माताजी, प्रणाम माताजी। माताजी हरे कृष्ण प्रणाम माताजी।